ഹലോ. ഈ ടാറ്റയൊക്കെ പറഞ്ഞു പോകുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള വീഡിയോസാണ്. അവിടെ ചുരത്തിലെത്തുന്നതിന് മുമ്പ് ഒരു പള്ളിയില്ലേ, ഞങ്ങളെന്നും ആ പള്ളിയിൽ പൈസയൊക്കെ ഇട്ടിട്ടാണ് പോവാറ് കേട്ടോ. പിന്നെ ചുരത്തിലൊക്കെ എത്തി, പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തി, ചായ കുടിച്ച് കഥയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ കാടമുട്ട കഴിച്ചു, സൂപ്പറായിരുന്നു കേട്ടോ. കാടമുട്ടയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഗ്രീൻ പീസ് ഓർഡർ ചെയ്തു, ബ്രെഡ് ഓംപ്ലേറ്റ് ഓർഡർ ചെയ്തു, അതൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പുളിമുട്ടായി കാണുന്നത് കേട്ടോ. ഈ പുളിമുട്ടായി പണ്ട് ഓർമ്മയില്ലേ, സ്പൂണിലൊക്കെ വെച്ചിട്ടൊരു പുളിമുട്ടായി. പക്ഷെ അതായത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ടേസ്റ്റ് ഇതുവരെ പോയിട്ടൊന്നുമില്ല, സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ മേലെ പോയി. മേലെ നിർത്തണം എന്നൊക്കെ വിചാരിച്ചായിരുന്നേ, പക്ഷെ നിർത്താൻ സമയമില്ലായിരുന്നു. കസിൻ്റെ വണ്ടി ഇറക്കാനുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ ഇറക്കി ജ്യൂസൊക്കെ കുടിച്ചു. ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം ടാറ്റാ ബൈ ബൈ.